ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ജിഷാസ് ഫ്ലേവേഴ്സ്. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് കോട്ടയം സ്റ്റൈൽ ഫിഷ് കറിയാണ്. ഈ ഒരു ഫിഷ് കറി നമ്മൾ കുടംപുളി ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ ഞാൻ 1/2 കിലോ ആഗോലി ഫിഷാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ഫിഷിലും ഈ ഒരു കറി തയ്യാറാക്കാം. ആദ്യം നമുക്ക് മുളക് പൊടി മിക്സ് ചെയ്ത് വയ്ക്കാം. ഇവിടെ ഞാൻ 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. നല്ല കളറ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഞാൻ 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് രണ്ടും നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് വയ്ക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് 3 വലിയ കുടംപുളിയാണ്. അത് നന്നായി കഴുകിയതിന് ശേഷം ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫിഷ് കറി തയ്യാറാക്കാം. ഞാനിവിടെ ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചട്ടി നന്നായി ചൂടാവുമ്പോൾ നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിത്തുടങ്ങുമ്പോൾ 1/2 ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി കട്ട് ചെയ്തതും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കരിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം നമ്മൾ ഈ കറി പുറത്ത് തന്നെ വെക്കുകയാണെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോൾ കറി കേടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്നാൽ നമ്മൾ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും മാത്രമാണ് ചേർക്കുന്നതെങ്കിൽ ഇതിൽ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യം വരുന്നില്ല. നമുക്കിത് പുറത്ത് തന്നെ മൺചട്ടിയിൽ വയ്ക്കാവുന്നതാണ്. അതുകൊണ്ട് ഞാനിതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 10-15 ചെറിയുള്ളി കട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ നിങ്ങളിത് ഫ്രിഡ്ജിൽ വെക്കണം. ഇതിലേക്ക് ഞാൻ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കലക്കി വെച്ച മസാല കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് എണ്ണ നന്നായിട്ടൊന്ന് തെളിഞ്ഞ് വരണം. അതേപോലെ തന്നെ മസാലയുടെ റോസ് സ്മെല്ലൊക്കെ കംപ്ലീറ്റ് പോകണം. അതുവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ മസാലയൊക്കെ നന്നായി കുക്കായിട്ടുണ്ട്, എണ്ണയെല്ലാം നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പച്ചമുളക് ഞാൻ 2 എണ്ണമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഞാൻ 2.5 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ഫിഷ് എത്രയാണോ അതിനനുസരിച്ചിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച കുടംപുളി കൂടെ ഇട്ടതിന് ശേഷം നമുക്ക് പാത്രം കുറച്ച് നേരം അടച്ചു വയ്ക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഗ്രേവി തിളച്ച് വരണം. ഇപ്പോൾ ഗ്രേവി നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫിഷിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഉപ്പ് കുറവാണോ എന്നൊക്കെ നിങ്ങൾക്ക് ഇപ്പം ചെക്ക് ചെയ്യാം. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു 10 മിനിറ്റ് നേരം പാത്രം ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം കുക്ക് ചെയ്യാം. ഇപ്പോൾ ഏകദേശം 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഉപ്പ് കുറവായതുകൊണ്ട് ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ മെല്ലെ മെല്ലെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ പാത്രം ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി. സ്പൂണിട്ട് ഇളക്കരുത്, ഇളക്കിയാൽ മീനിൻ്റെ കഷ്ണങ്ങൾ പൊട്ടിപ്പോകും. ഇനി നമുക്ക് അവസാനമായി ഇതിലേക്ക് കുറച്ച് കരിവേപ്പില കൂടെ ചേർത്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് ഇതേപോലെ തന്നെ ഒരു 2 മണിക്കൂർ കഴിയുമ്പോൾ കറിയെല്ലാം നന്നായിട്ട് വറ്റി വരും. ഇനി നമുക്ക് പാത്രം അടച്ച് വയ്ക്കാം. ഇപ്പോൾ ഏകദേശം 2 മണിക്കൂറായിട്ടുണ്ട്. കറി ഇപ്പം നന്നായി വറ്റി വന്നിട്ടുണ്ട്. നല്ല റെഡ് കളറായിട്ടുണ്ട് കറി. കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തുകൊണ്ടാണ് കറിക്ക് റെഡ് കളർ കിട്ടിയത്. ഇത് കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അതേപോലെ തന്നെ ചോറിൻ്റെ കൂടെയും കഴിക്കാം. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഈ കറിയിലുള്ളൂ. നമുക്ക് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് മൈ ചാനൽ. ഇനി മറ്റേ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു.